ദൈവം നമ്മുടെ മുന്നിലേക്കും നമ്മൾ ദൈവത്തിന്റെ മുന്നിലേക്കും സമർപ്പിച്ചിരിക്കുന്ന പുരോഹിതർ. പുരോഹിതർ എന്ന വാക്കിന്റെ അർത്ഥം തന്നെയാണ്. തരം താഴുന്ന പൗരോഹിത്യം നമ്മളുടെ മുൻപിൽ വലിയ ഒരു വെല്ലുവിളിയാണ്. ഈ വിഷയത്തിൽ നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രിയപ്പെട്ട പോൾ ചെതൽ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട ഇതിന്റെ അധ്യക്ഷൻ മുദ്രേന്ദി സാറ്, നമ്മുടെ ഇവിടുത്തെ സീറോപാൽ മലബാർ സഭയുടെ വിശ്വാസി സമൂഹമേ, ഇവിടെ ഒരുപാട് പ്രസംഗങ്ങൾ നടന്നു, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. എന്നിരുന്നാലും ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏകദേശം ഒരു 50 വർഷത്തോളമായി നമ്മുടെ പുരോഹിതര് അവരുടെ ഓരോ പള്ളികളിലെ സ്ഥാനമുറപ്പിക്കുക, അതായത് അവസാന വാക്ക് അവരാണ്. അപ്പൊ അത് എന്റെ ഇഷ്ടമായി ഞാൻ ചെയ്യും, നീ നിന്റെ പണി നോക്ക് എന്നുള്ള രീതിയിൽ നമ്മുടെ പാരിഷ് കൌൺസിലിനെ വരെ അവര് റെഡിയാക്കി എടുത്തു. ഇപ്പൊ ഞങ്ങളുടെ പള്ളിയിൽ 7 യൂണിറ്റ് വനിതാ ശാക്തീകരണം ചെയ്തിരിക്കുകയാണ്. ഞാൻ കുറ്റം പറയാനല്ല കേട്ടോ, ഇവിടെ വനിതകൾ ഇഷ്ടംമാരിയുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ കാലങ്ങളിൽ 14 ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 14 സിസ്റ്റേഴ്സിനെ നോമിനേറ്റ് ചെയ്ത് കൊണ്ടുവന്നു ഞങ്ങളുടെ പള്ളിയിൽ. ഞങ്ങളുടെ പള്ളിയിൽ ഇരിക്കുന്നത് നിങ്ങൾക്കെല്ലാം വളരെ നന്നായിട്ട് അറിയുന്ന സണ്ണി ജോർജ് കളപ്പുരയ്ക്കൽ എന്ന് പറഞ്ഞ വ്യാജരേഖയുടെ ഉപജ്ഞാതാവാണ് അയാള്. അയാള് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതില് കുടുങ്ങാതെ അയാള് വഴിക്ക് പോയി, ഗ്രീസ് വരട്ടിയാണ് അയാൾ ഇപ്പൊ നടക്കുന്നത്. പക്ഷെ ഇപ്പോ ആശുപത്രിയിലാണ്, കാരണം വ്യാജരേഖ അന്വേഷിക്കണമെന്ന് നമ്മൾ ഒന്നായി ഈ സമയത്ത് നമ്മൾ പറയുകയാണ്. ഇതിൽ നിന്നും നേതാക്കന്മാര് പ്രസംഗിച്ചു പോയിട്ട് കാര്യമില്ല, ജയിലിൽ കിടക്കാൻ ഞാൻ തയ്യാറാ. ആരൊക്കെ നിങ്ങൾ എന്റെ കൂടെ ഉണ്ടെങ്കിലും ഈ വ്യാജരേഖ പുറത്തു കൊണ്ടുവരണം. അതുമാതിരി തന്നെ ഈ പിതാക്കന്മാര് ഇവർക്ക് ഒത്താശ ചെയ്ത് സാമ്പത്തിക ഭദ്രതയുണ്ടാക്കിയ ഈ പിതാക്കന്മാർക്കെതിരെയും ഇഡിയോ കിഡിയോ കൂടിയോ എന്തെങ്കിലും വെച്ച് അതിനുവേണ്ടി കുർബാനയ്ക്ക് വേണ്ടി നമ്മൾ മസിൽ പിടിച്ചിട്ട് കാര്യമില്ല. കാരണം ഒരു കുർബാന ചെല്ലാൻ ഞങ്ങളുടെ പള്ളിയിൽ ചെല്ലില്ല എന്ന് പറഞ്ഞു, ഞങ്ങളുടെ പള്ളിയിൽ കേസ് കൊടുത്തിട്ടുണ്ട് സിവിൽ കോടതിയിൽ. അതുകൊണ്ട് അങ്ങേര് പറഞ്ഞു ഞാൻ ചെല്ലില്ല, നിങ്ങൾ പിൻവലിക്ക്, ഞാൻ ചെല്ലാം. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഈ കഴിഞ്ഞ ദിവസം ഇപ്പൊ പറഞ്ഞ മാതിരി 25 തെങ്ങിന് 12 ലക്ഷം രൂപ വളമായിട്ട് എഴുതിയെടുത്ത ഒരു അച്ഛൻ 27 കോടി രൂപ കുരട്ടിപ്പള്ളിയിലെ സ്വർണവും മറ്റുള്ള കാര്യങ്ങളും വിറ്റ് അതിനും അന്വേഷണം വെക്കാൻ ഇവർക്ക് സാധിക്കുമോ? സാധിക്കില്ല. ഈ ഇരിക്കുന്ന തട്ടിൽ പിതാവ് വരെ കട്ടിൽ ഒഴിഞ്ഞു പോണ്ടി വരുന്നത് ഈ അച്ഛന്മാര് സമ്മതിക്കൂല. അതുകൊണ്ടാണ് ഇവർ ഒരു അന്വേഷണവും ഈ വൈദികരുടെ നേരെ പ്രഖ്യാപിക്കാത്തത്. പിന്നെ മാർപ്പാപ്പയ്ക്ക് പോലും നമ്മളുടെ വൈദികരെ ഇവിടെ സസ്പെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു നടപടി എടുക്കാനോ സാധിക്കില്ല. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? നമ്മൾ ഈ പൊട്ടന്മാരമാരി ഈ വെയിലും കൊണ്ട് ഇവര് മറ്റുപ്പാവിൽ കോഴിയിറച്ചും ആട്ടിറച്ചും നല്ല ഷ്രിമ്പ് അതായത് എന്താ പറയുക ഇത് മറ്റേ അതൊക്കെ കഴിച്ച് ഇവർക്ക് എന്തിന്റെ കുറവുണ്ട്? എല്ലാത്തിനും സൗകര്യം, AC KC നല്ല കാറ്, ഇത്രയും സൗകര്യമായിട്ട് ഉണ്ടായിരുന്ന ഒരു സംവിധാനമായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ആവുള്ളായിരുന്നു. കാരണം ഇപ്പൊ എന്റെ 2 പെൺകുട്ടികളാണ്, എനിക്ക് മൂത്തവൾക്ക് കല്യാണമായി, അവൾ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിടുന്നതിനുള്ള ഒരു വ്യഗ്രതയിലാണ് ഞാൻ നടക്കുന്നത്. ഇതിപ്പോ കല്യാണം കഴിക്കാണ്ട് തന്നെ ഞാൻ പറഞ്ഞു വരുന്നത് വേറെ രീതിയിൽ ചിന്തിക്കരുതാരും. നല്ല രീതിയിൽ ഇവർക്ക് കഴിയാമെങ്കിൽ എന്റെ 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 പള്ളിയിലെ പള്ളിവടയിലെ 4 ACയാ. ആ 4 ACയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ ഒരു സോറ അച്ഛ തണുത്തിട്ട് പാടില്ല, ഒന്ന് ഓഫ് ചെയ്യോ, തനിക്ക് ഏതൊന്നും പറ്റൂലോ എന്ന് ചോദിച്ചു. ഈ അച്ഛനല്ല കേട്ടോ ഒരു പാലത്തിങ്കളച്ഛൻ. ഞാൻ പറഞ്ഞു അച്ഛ ഞാനിതൊന്നും അനുഭവിച്ചിട്ടുള്ള ആളല്ല. അപ്പൊ അച്ഛൻ പറഞ്ഞു ഞങ്ങള് വീട് വിട്ട് വന്നിരിക്കുന്ന ആൾക്കാരാണ്, കുടുംബമില്ല, സഹോദരങ്ങളില്ല, അപ്പനില്ല, അമ്മയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു അച്ഛാ ഞങ്ങളും ഇതൊക്കെ എന്റെ അപ്പനും അമ്മയൊക്കെ മരിച്ചുപോയി, അപ്പൊ അച്ഛനെ കഴിഞ്ഞ് ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ? അല്ല, അങ്ങനെയല്ല. ഇത് ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞ കാര്യത്തിൽ ഇവരെ ഇടപെടുത്തരുത്. ഒരു പള്ളിയില് ഞങ്ങളീ പാലത്തിങ്കളച്ച വന്നപ്പോ പറഞ്ഞു നമ്മൾ ഒന്നാണ്, അതുകൊണ്ട് വേലിക്കെട്ട് പൊളിക്കണം എന്ന് പറഞ്ഞു. പണ്ടത്തെ ഈ പള്ളിയുടെ വേലിക്കെട്ടുണ്ടായിരുന്നു, നമ്മൾ ഒന്നായതുകൊണ്ട് അത് പൊളിച്ചു. പുള്ളിയൊരു 5-8 ലക്ഷം രൂപയുടെ പരിപാടി അവിടെ നടത്തി. ഏകദേശം ഒരു 6 മാസം കഴിയുമ്പോ പുള്ളി പള്ളി പണിയാന്ന് പറഞ്ഞു. അപ്പൊ ഇതിന്റെ പുറത്ത് കുറെ വർക്കുകളൊക്കെ ചെയ്തു. ഇവർക്ക് വളം വെച്ചു കൊടുക്കുന്ന
നമ്മളെ കൂടെ, അതായത് കയ്യില് എന്താ പറയാ കല്ലും മുള്ളും വെച്ചു കൊടുക്കുമ്പോ അവരുടെ കൂടെ ഓച്ചാനിച്ച് നിൽക്കുന്ന കുറെ പേരുണ്ട് അൽമായര്, അവരാണ് നമ്മുടെ ദോഷം. നമ്മള് ഇവരൊന്നും പ്രതിഷേധിച്ച് കാര്യമില്ല. പള്ളികളില് സത്യാഗ്രഹം ഇരിക്കണം, ഓരോ പള്ളികളിലും സത്യാഗ്രഹം ഇരുന്ന് അവിടുത്തെ അച്ഛന്മാരെ നമ്മള് ഇതിലാക്കിയാൽ മാത്രമാണ് നമ്മുടെ കാര്യങ്ങളിലേക്കൊക്കെ വിജയത്തിലേക്ക് വരുള്ളൂ. ഇനി അധികം സംസാരിക്കുന്നില്ല, നമ്മൾ ഒരുപാട് വൈകിപ്പോയി, 6 മണിക്ക് തീരുന്ന പരിപാടിയായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും ഇനിയും ഇപ്പൊ ഇവിടെ ശീല ചേച്ചി പറഞ്ഞാലും ഇനിയും ഈ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ എല്ലാവരും വളരെ വളരെ ശുഷ്കാന്തിയോടുകൂടി നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഒരേ സ്വരം, ഒരേ മനം, ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാൻ ക്രിസ്തുവിൽ ഒന്നാകാൻ.